ഇന്ന് നമുക്ക് ബോഷിൻ്റെ ഡിഷ് വാഷർ പരിചയപ്പെടാം. ഇതിനകത്ത് 2 റാക്കുണ്ട്. നമുക്ക് ഉള്ളിലേക്കും പുറത്തോട്ടും ഇത് വലിക്കാനും അടയ്ക്കാനും സാധിക്കും. ഇതിലതേ സോപ്പ് വെക്കുന്ന സ്ഥലം ഇതാണ്. സോപ്പിൻ്റെ ഒരു കട്ടയാണ് നമ്മൾ വെക്കുന്നത്. ഇതിൽ പ്രത്യേകം യൂസ് ചെയ്യാനായിട്ടുള്ള സോപ്പിൻ്റെ ബാറാണത്. അതേപോലെ താഴത്ത് മുകളിലും ഒരു ഫാനുണ്ട്. പാത്രങ്ങൾ വെച്ചതിന് ശേഷം ആ ഫാൻ ഒന്ന് കൈകൊണ്ട് തട്ടി നോക്കുക. സ്റ്റക്ക് ആവണില്ലെങ്കിൽ മാത്രമാണ് നമ്മളിത് ഓൺ ചെയ്യേണ്ടത്. ജസ്റ്റ് അത് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് സ്വിച്ച് ഓൺ ചെയ്താൽ നമ്മൾ സെലക്ട് ചെയ്യണ പ്രോഗ്രാമിനനുസരിച്ച് നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. നല്ല ചൂട് വെള്ളത്തിലാണ് ഇത് കഴുകി വരണത് കേട്ടോ. പാത്രങ്ങൾ ഇങ്ങനെയുള്ള പ്ലേറ്റുകളെല്ലാം ഇങ്ങനെ സൈഡിലേക്ക് ചരിച്ച് വയ്ക്കുക. അതേപോലെ ബൗളുകളൊക്കെ കമത്തി വെക്കണം കേട്ടോ, ക്ലീനായി കിട്ടാനായിട്ട്.